तस्मै श्री गुरुवे नमः। श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति सुपदान्ति। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवं श्रीरूपं सकृचादं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखानिधां। हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिका कांता राधा कांता नमस्तुते। तप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं। नित्यानन्दमहं सर्वानन्दकरं वरं हरिनामकृतं देवम् अवधूतशिरोमणि। नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्या नाम्ने गौरतिषे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिन्निधि नामिने। नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णभक्ताय भक्ताय प्रभुपाद जय गुरुराज के पिता गुरु मदेग बंधु मत्संगिन मद्गुरो मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते। श्रीमद्भागवत जय श्रीमद्भागवतम चतुर्थ स्कंदम 7-ാം അധ്യായം ശ്ലോകം 27. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋതുജ ഊജുഃ തത്വം ന ദേവയമനഞ്ചന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ വിദാമഃ. ധർമ്മോപലക്ഷണമിദം ത്രിപുരധ്വരാഖ്യം ജ്ഞാതം യദർത്ഥമതിദൈവ മതോ വ്യവസ്ഥഃ. ഋതുജ ഊജുഃ തത്വം ന ദേവയമനഞ്ചന രുദ്രശാപാ കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ വിദാമഃ. ധർമ്മോപലക്ഷണമിദം ത്രിപുരധ്വരാഖ്യം ജ്ഞാതം യദർത്ഥമതിദൈവ മതോ വ്യവസ്ഥഃ. ഹരേ കൃഷ്ണ. മുതലാം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋതുജ ഊജുഃ ത്വം ന ദേവയമനഞ്ചന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ വിദാമഃ. ധർമ്മോപലക്ഷണമിദം ത്രിപുരധ്വരാഖ്യം ജ്ഞാതം യദർത്ഥമതിദൈവ മതോ വ്യവസ്ഥഃ. ഋതുജ ഊജുഃ തത്വം ന ദേവയമനഞ്ചന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ വിദാമഃ. ധർമ്മോപലക്ഷണമിദം ത്രിപുരധ്വരാഖ്യം
ജ്ഞാതം യഥാർത്ഥമതിദൈവ മതോ വ്യവസ്ഥഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ ചൊല്ലാനുണ്ടല്ലേ. ഒരാളായി ചൊല്ലിക്കോളൂ. മാലതി ശ്യാമദേവിദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋത്വിജ ഊജു തത്വം നതേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ വിദാമ ധർമ്മോപലക്ഷണമിദം ത്രിവൃതധ്വരാഖ്യം ജ്ഞാതം യദർത്ഥമതിദൈവമതോ വ്യവസ്ഥ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋതിജ ഊജുഹു തത്വം നതേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ വിദാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവൃതധ്വരാഖ്യം ജ്ഞാതം യദർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋത്വിജൗ ഊജുഹു തത്വം നദേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹധിയോ ഭഗവൻ വിദാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവൃതധ്വരാഖ്യം ജ്ഞാതം യഥാർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വിജയനാരായണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋതുജ ഊജുഹു തത്വം നദേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ പിതാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവൃദ്ധരാഖ്യം ജ്ഞാതം യഥാർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃതിച്ച ഊജുഹു തത്വം നതേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ പിതാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവൃതധ്വരാഖ്യം ജ്ഞാതം യദർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋജൗ തത്വന്നതേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹധിയോ ഭഗവൻ വിദാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവൃതധ്വരാഖ്യം ജ്ഞാതം യഥാർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. പങ്കജാശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വിജ ഊജോ തത്വം നദേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവാൻ വിദാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവിധദ്വാരഖ്യം ജ്ഞാതം യഥാർത്ഥമതിദൈവമതോ വ്യവസ്ഥഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനന്ദ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋതിച ഊജുഹു തത്വം നദേ വയമഞ്ജനവരുദ്രപാശാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവാൻ വിദാമഹ ധർമാപലക്ഷണമിദം ത്രിവൃതധ്വരാഖ്യം ജ്ഞാതം യഥാർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋത്യുജ ഊചുഹു തത്വം നതേ വയമനഞ്ജന രുദ്രശാപാത് കർമ്മണ്യവഗ്രഹദിയോ ഭഗവൻ വിദാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവൃദ്ധ്വരാഖ്യം ജ്ഞാതം യദർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജമില പ്രസന്ന മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹൃദിത്വൂജു തത്വം ന ദേവയമനജ്ഞരുദ്രശാപാത് കർമ്മണ്യവഗ്രഹതിയോ ഭഗവൻ പിതാമഹാം ധർമ്മോപലക്ഷണമിദം ത്രിവൃത്. ഹരേ കൃഷ്ണ മാതാജി. പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋത്വിജ ഊജുഃ തത്വം ന ദേവയമനജ്ഞരുദ്രശാപാത് കർമ്മണ്യവഗ്രഹതിയോ ഭഗവൻ പിതാമഹ ധർമ്മോപലക്ഷണമിദം ത്രിവൃദ്ധരാഖ്യം ജ്ഞാതം യഥർത്ഥമതിദൈവമതോ വ്യവസ്ഥാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ നോക്കാം. നമുക്ക് ഇതിന്റെ വർധനം ഭാവാർത്ഥം. ഋതിജഹ പുരോഹിതന്മാർ ഊജുഹു പറയാൻ ആരംഭിച്ചു. തത്വം സത്യം ന അല്ല തേ അങ്ങയുടെ ഭഗവത് പദത്തിലെ വയം ഞങ്ങളെല്ലാം അനഞ്ജന ഭൗതിക മാലിന്യങ്ങളില്ലാതെ രുദ്ര മഹാദേവൻ ശാപാത് ശാപത്താൽ കർമ്മണി ഫലേച്ഛ കർമ്മങ്ങളിൽ അവഗ്രഹ വളരെയധികം ആസക്തരായി ദിയഹ അത്തരം ബുദ്ധിയുടെ ഭഗവാൻ ഓ ഭഗവാനെ പിതാമഹ അറിയുക ധർമാധർമ്മം ഉപലക്ഷണം ലക്ഷണവൽക്കരിക്കുക ഇതം ത്രിവിർ വേദങ്ങളുടെ 3 വിഭാഗങ്ങളുടെ അധ്വര യത്നം ആക്യം നാമത്തിൽ ജ്ഞാതം ഞങ്ങൾക്കറിയാവുന്ന അത് അർത്ഥം കാര്യാർത്ഥം അതിദൈവം ദേവന്മാരെ ആരാധിക്കുന്നതിന് അതഹ ഇത് വ്യവസ്ഥ ക്രമീകരണം വിവർത്തനം ഭാവാർത്ഥം ശ്രീ. പുരോഹിതന്മാർ ഭഗവാനെ അഭിസംബോധന ചെയ്തു. ഓ ഭഗവാനെ ഭൗതിക കളങ്കങ്ങൾക്ക് അതീന്ദ്രിയനായ ഭഗവാൻ ശിവന്റെ അനുചരന്മാരുടെ ശാപത്താൽ ഫലേച്ഛ കർമ്മങ്ങളിൽ ആസക്തരായി തീർന്ന ഞങ്ങൾ ഇപ്പോൾ പതിതരായിരിക്കുന്നു. അതിനാൽ അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും തന്നെ അറിയില്ല. നേരെ മറിച്ച് ഞങ്ങൾ ഇപ്പോൾ വൈദിക ജ്ഞാനത്തിന്റെ 3 വിഭാഗങ്ങളുടെ അനുശാസനങ്ങൾക്ക് വിധേയരായി യജ്ഞം എന്ന പേരിലുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ മുഴുകിയിരിക്കുകയാണ്. ദേവന്മാർക്ക് യഥാക്രമമുള്ള അവരുടെ യജ്ഞവിഹിതം ലഭ്യമാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ അവിടുന്ന് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഭാവാർത്ഥം ശ്രീ. വേദങ്ങൾ ത്രൈപുണ്യ വിഷയ വേദ ഭഗവത്ഗീത 2:45 പറഞ്ഞു എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. ഗൗരവപൂർവ്വം വേദപഠനം നടത്തുന്ന പഠിതാക്കൾ വേദങ്ങളിൽ പരാമർശിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ വളരെയേറെ ആസക്തരാകിയാൽ വേദങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം ഭഗവാൻ കൃഷ്ണനെ അഥവാ വിഷ്ണുവിനെ അറിയുകയാണെന്നത് ആ വേദവാദികൾക്ക് മനസ്സിലാകും. യോഗ്യതയുള്ള വൈദിക ആകർഷണങ്ങളെ അതീന്ദ്രിയമാക്കിയവർക്ക് എങ്ങനെ തന്നെയായാലും ഭഗവാൻ കൃഷ്ണൻ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാൽ കളങ്കനാവുകയില്ലെന്ന് തിരിച്ചറിയാൻ കഴിയും. അതിനാൽ ഭഗവാൻ വിഷ്ണു ഇവിടെ അനഞ്ജനൻ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടിരുന്നു. ഭഗവത്ഗീത 2:42 കൃഷ്ണൻ പ്രാകൃതരായ വേദപണ്ഡിതരെ താഴെ പറയും പോലെ അപലപിച്ചിരിക്കുന്നു. യായിമാം പുഷ്പിതാം വാചാം പ്രവർത്തന്തി അഭിവശ്യിതാഃ വേദവാദരതാ പാർത്ഥാനാന്യസ്ഥിതിവാദിനഃ. ജ്ഞാനം കുറഞ്ഞവർ വേദങ്ങളിലെ മനോഹരങ്ങളായ വാക്കുകളിൽ വളരെയധികം ആകൃഷ്ടരാവുകയും അതിനപ്പുറം ഒന്നും തന്നെ ഇല്ലെന്ന് ധരിക്കുകയും ചെയ്തു. 28ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദസ്യ ഊജുഃ ഉത്പത്യധന്യശരണ ഉരുക്ലേശ ദുർഗേന്ദ ഗോഗ്ര വ്യാളാനിഷ്ടേ വിഷയമൃഗതൃഷ്ണാത്മഗേഹേരുഭാരഃ ദ്വന്ദ്വശ്വപ്രേകലമൃഗപേ ശോകദാവയജ്ഞസാർത്ഥഃ പാദോ വസ്തേ ശരണദാ പദയാതി കാമോപസൃഷ്ടഃ.
അടുത്ത് വരുന്ന ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. കുറച്ചൊരു വലിയൊരു ശ്ലോകമാണ്. ഓക്കെ. സഭയിലെ അംഗങ്ങൾ ഭഗവാനെ അഭിസംബോധന ചെയ്തു. കുഴപ്പം പിടിച്ച് ജീവിതത്തിൽ അകപ്പെടുന്ന ഏവരുടെയും പ്രത്യേക അഭയമേ, ബദ്ധാസ്തിന്റെ ഈ ഭയാനകമായ കോട്ടയിൽ ദംശിക്കുവാൻ സദാ അവസരം പാർത്തിരിക്കുന്ന സർപ്പത്തെ പോലെ കാലഘടകം പതിയിരിക്കുന്ന ദുഃഖമെന്നും സന്തോഷമെന്നും പറയപ്പെടുന്നവയുടെ ഗർത്തങ്ങളും ആക്രമിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ക്രൂരമൃഗങ്ങളും നിറഞ്ഞതാണ് ഈ ലോകം. ദുഃഖത്തിന്റെ അഗ്നി സദാ ജ്വലിക്കുന്നു. നിത്യയായ സന്തോഷത്തിന്റെ തൃഷ്ണകൾ സദാ വശീകരിക്കുന്നു. അവയിൽ നിന്നും രക്ഷപ്പെടാൻ ആർക്കും ഒരാശ്രയവുമില്ല. ജനമൃതികളുടെ ആവർത്തന ചക്രത്തിന്റെ ദുരിതപൂർണതയിൽ കർമ്മം എന്ന് പറയപ്പെടുന്നവ അനുഷ്ഠിച്ചുകൊണ്ട് നിരന്തരം തുടരുന്ന വിഡ്ഢികളായ വ്യക്തികൾ അങ്ങയുടെ പാദപങ്കജങ്ങളിൽ എപ്പോഴാണോ ശരണം പ്രാപിക്കുകയെന്ന് ഞങ്ങൾക്കൊരു രൂപവുമില്ല. ഈ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ കൃഷ്ണാബോധമില്ലാത്തവർ ഒരു അഭദ്രമായ ജീവിതമാണ് നയിക്കുന്നത്. കൃഷ്ണനെ വിസ്മരിക്കുന്നതാണ് പരിതസ്ഥിതികൾ ഉണ്ടാക്കുന്ന ഈ അവസ്ഥകൾക്കെല്ലാം നിദാനം. സംഭ്രമചിത്തരും ദുഃഖിതരുമായ ഇത്തരം വ്യക്തികൾക്ക് ആശ്വാസം പകരാൻ ഉദ്ദേശിച്ചുള്ളതാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം. അതിനാൽ മുഴുവൻ മാനവ സമൂഹത്തിന്റെയും ആശ്വാസത്തിന് വേണ്ടിയുള്ള ഏറ്റവും മഹത്തായ പ്രവർത്തനമാണ് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ. അതിന്റെ പ്രവർത്തകർ എല്ലാ ജീവസത്തകളുടെയും ഉറ്റമിത്രമായ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ പിന്തുടരുന്നവരാകിയാൽ ലോകത്തിന്റെ ഏറ്റവും വലിയ അഭ്യുതകാംക്ഷികളുമാകുന്നു. 29ാമത്തെ ശ്ലോകം. രുദ്രവാച തവ വരദവരാംഗ്രവാശിഷേഹാഖിലാർത്തേ ഹബിമുനിവിരക്തേരാദരേണാർഹണീയേ യതിരചിതധിയം മാവിദ്യലോകോപവിദ്ധം ജപദിനഗണയേ തത്പരാനുഗ്രഹേണ. രുദ്രവാച തവ വരദവരാംഗ്രാവശിഷേ അഖിലാർത്തേ കവിമുനിവിരക്തരാദരേണാർഹണീയേ യതിരചിതധിയം മാവിദ്യാലോകോപവിദ്ധം ജപദിനഗണയേ തത്പരാനുഗ്രഹേണ. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള കുറച്ച് വലിയ ശ്ലോകം തന്നെ, കുഴപ്പമില്ല. എന്നാലും ഓക്കെ. ജമില പ്രസിഡന്റ് മാതാജി ചൊല്ലിക്കോളൂ. നേരത്തെ എന്ത് നെറ്റ്വർക്ക് പ്രശ്നമായിട്ട് മാതാജിയുടെ പകുതിക്ക് കട്ടായിരുന്നു. ചൊല്ലുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ശ്ലോകം മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭഗവതേ വാസുദേവായ. രുദ്രവാച തവ വരദവരാംക്രവശിഷ്യ അവശിഷ്യ അഖിലാർത്ഥേ യതിമുനിരഭിരക്തേ രാധരേർണാർഹണീയേ യതിരജിതയം ആവിദ്യലോകേ അപവിദ്ധം ജപദിനഗണയേ തത്പരാനുഗ്രഹേണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദ്ര ഉവാച തവ വരദവരാംഘ്രാവശിഷേഹാഖിലാർത്തേ യപ്പി മുനിഭിരക്തൈരാദരേണാർഹണീയേ യതിരചിതധിയം മാവിദ്യലോകോപവിദ്ധം ജപദിനഗണയേ തത്പരാനുഗ്രഹേണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാ കൃഷ്ണവാണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതി വാസുദേവായ. രുദ്ര ഉവാച തവ വരദവരാംഗ്രൗ അശീഷാഖിലാർത്തേ ഹ്യഭിമുനിവിരക്തൈരാധരേണർഹണീയേ യതിരജിതധിയമ്മാ വിദ്യലോകോപവിദ്ധം ജപദിനഗണയേ തത്പരാനുഗ്രഹേണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. സാവിത്രി ഉപേശ്വരി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രുദ്ര ഉവാച തവ വരദവരാംഗ്രാവാശിഷേഹാഖിലാർത്തേ
ह्यभिमुनिभिरक्तैरादरेणार्कणीये यदि रचितधियं माविदलोकोपविद्धं जपति न गणये तत्त्वपरानुग्रहेण. हरे कृष्ण प्रभुजी. हरे कृष्ण. गिरिजा विजय देवीदास माताजी चलेगा. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रावाशेषालिखार्थो जभिमुनिभिरक्तैरदा अदरेणार्हणीये यदि रचिदधियं मा विद्यलोकोपविद्धं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण प्रभुजी. हरे कृष्ण. राजकुमारी माताजी. हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रावाशिषेहाखिलार्थे ह्यभिमुनिभिरक्तैरादरणेनार्हणीये यदि रचिदधियं मा विद्यलोकोपविद्यं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण प्रभुजी. हरे कृष्ण. सुस्मिता कृष्ण प्रिय देवीदास माताजी. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रावाशिषेहाखिलार्थे ह्यपि मुनिभिरक्तैरादरेणार्हणीये यदि रचितधियं मा विद्यलोकोपविद्धं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण प्रभुजी. हरे कृष्ण. वसुंधरा माताजी चलेगा. हरे कृष्ण. हरे कृष्ण प्रभुजी. चलेगा. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रावाशिषे अखिलार्थे आदरेणार्हणीये यदि रचितधियं वा आविद्यालोकोपविद्धं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण प्रभु. हरे कृष्ण. शारदा शिव उपासना देवीदास माताजी चलेगा. हरे कृष्ण. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रो आशिषेषाखिलार्थे आदरेणार्हणीये यदि रचितधियं मा विद्यलोकोपविद्धं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण. हरे कृष्ण. भारती माताजी. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरदवराङ्घ्रावाशिषेहाखिलार्थे यभिमुनिभिरक्तैरादरेणार्हणीये यदि रचितधियं मा विद्यलोकोपविद्धं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण. हरे कृष्ण. आयादिता मंगला देवीदास माताजी. हरे कृष्ण प्रभुजी. प्रणाम प्रभुजी. हरे कृष्ण. चलेगा. रुद्र ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रावशिषेहाखिलार्थे आदरेणार्हणीये यदि रचितधियं मा विद्यलोकोपविद्धं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण प्रभु. हरे कृष्ण. शोभा प्रदीप माताजी. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रावशिषेहाखिलार्थे ह्यापि मुनिविरक्तैरादरेणार्हणीये यदि रचितधियं मा विद्यलोके पवित्रं जपति न गणये तत्त्वत्परानुग्रहेण. हरे कृष्ण. हरे कृष्ण. हरे कृष्ण प्रभुजी. जय जी माताजी. हरे कृष्ण. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. रुद्र उवाच तव वरद वराङ्घ्रावाशिषेहाखिलार्थे
ഷേഹാഖിലാർത്ഥേ ഹെബിമുനിഭിരക്തൈരാദരേണാർഹണീയേ യതിരചിതധിയം മാവിത്യലോകോപവിദ്ധം ജപദിന ഗണയേ തത്പരാനുഗ്രഹേണേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിന്റെ വർത്തമാനം മഹാദേവൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടവും എല്ലാ ആഗ്രഹങ്ങളുടെയും സാഫല്യവും ആരാധ്യാർഹമായതിൽ മുക്തരായ സകല മുനിമാരാലും ആരാധിക്കപ്പെടുന്നതുമായ അങ്ങയുടെ ശരണാരവിന്ദങ്ങളിൽ ഞാൻ എന്റെ മനസ്സും ഭാവബോധവും സർവ്വതാ ഉറപ്പിച്ചിരിക്കുന്നു. എന്റെ മനസ്സ് അവിടുത്തെ അരവിന്ദപാദങ്ങളിൽ ഉറച്ചിരിക്കുന്നതിനാൽ എന്റെ കർമ്മങ്ങൾ പരിശുദ്ധമല്ലെന്ന് ആരോപിച്ച ആളുകൾ എന്നെ പരിഹസിക്കുമ്പോൾ ഞാൻ അസ്വസ്ഥനാകാറില്ല. അവരുടെ ആരോപണങ്ങൾ ഗൗനിക്കാറില്ലാത്ത ഞാൻ അനുകമ്പ മൂലം അവരോട് ക്ഷമിക്കുന്നു. അങ്ങ് എല്ലാ ജീവസത്തകളോടും സഹതാപം പ്രകടിപ്പിക്കുന്നു. ഭാവാർത്ഥം മഹാദേവൻ താൻ കോപിഷ്ഠനായി തീർന്നതിലും ദശന്റെ യജ്ഞകർമ്മങ്ങൾ അലങ്കോലപ്പെടുത്തിയതിലും പശ്ചാത്താപം പ്രകടിപ്പിക്കുകയാണ് ഇവിടെ. ദശൻ പല രീതികളിലും അദ്ദേഹത്തെ അപമാനിക്കുകയും അതിൽ ക്രുദ്ധനായ അദ്ദേഹം ദശന്റെ യാഗത്തിന് വിഘ്നം വരുത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ശാന്തനും സംപ്രീതനുമായപ്പോൾ യജ്ഞം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം ക്രോധാവേശത്തിൽ ചെയ്ത കാര്യങ്ങളിൽ പശ്ചാത്തപിക്കുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സ് സദാ അത്യുന്നതനായ ഭഗവാനിൽ വിഷ്ണുവിൽ ഉറച്ചിരിക്കുന്നതിനാൽ ഇനി ഒരിക്കലും സ്വന്തം ജീവിത രീതിയെക്കുറിച്ചുള്ള സാധാരണ വിമർശനങ്ങളൊന്നും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുകയില്ലെന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നു. ഒരുവൻ ഭൗതിക തലത്തിലായിരിക്കുന്നിടത്തോളം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അവനെ ബാധിക്കുമെന്ന് മഹാദേവന്റെ ഈ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ഒരുവൻ കൃഷ്ണാബോധത്തിലായി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത്തരം ഭൗതിക കർമ്മങ്ങളാൽ ബാധിതനാകില്ല. ഒരുവൻ അതുകൊണ്ട് എല്ലായ്പ്പോഴും കൃഷ്ണാബോധത്തിൽ മനസ്സുറപ്പിച്ചവനും ഭഗവാന് വേണ്ടിയുള്ള അതീന്ദ്രിയ പ്രേമസേവനത്തിൽ വ്യാപൃതനുമായിരിക്കണം. അത്തരമൊരു വ്യക്തി ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തനങ്ങളാലും പ്രതിപ്രവർത്തനങ്ങളാലും ബാധിതനാവുകയില്ലെന്ന് ഉറപ്പ് നൽകപ്പെട്ടിട്ടുണ്ട്. ഈ ഉറപ്പ് ഭഗവത്ഗീതയിലും ദൃഢീകരിച്ചു. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഉറപ്പിക്കപ്പെടുന്ന ഒരുവൻ ഭൗതിക ഗുണങ്ങളെല്ലാം അതിജീവിച്ച് ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആശകളാൽ ബാധിക്കപ്പെടാത്ത ബ്രഹ്മസാക്ഷാത്കാരത്തിൽ സ്ഥിതി ചെയ്യും. ഒരുവൻ എപ്പോഴും കൃഷ്ണാബോധത്തിലായിരിക്കണമെന്നും ഭഗവാനുമായുള്ള അവന്റെ അതീന്ദ്രിയ ബന്ധം ഒരിക്കലും വിസ്മരിക്കരുതുമെന്നുമാണ് ശ്രീമദ് ഭാഗവത്തിന്റെ ശുപാർശ. ഇത് എല്ലാവരാലും കർശനമായി പാലിക്കപ്പെടുന്നു. മഹാദേവൻ എല്ലായ്പ്പോഴും കൃഷ്ണാബോധത്തിലായിരുന്നുവെന്നും അതിനാൽ ഭൗതികമായ ബാധയിൽ നിന്നും മുക്തനായിരുന്നെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാം. ആകയാൽ ഭൗതിക ഗുണങ്ങളുടെ കളങ്കങ്ങളിൽ നിന്നും മുക്തി നേടാൻ കൃത്യതയോടെ കൃഷ്ണാബോധത്തിലായിരിക്കുക മാത്രമേ മാർഗം. ശ്രീ പ്രഭുപാദ കീ ജയ്. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭുരുവാച യന്മായയാഗഹനയാ ബഹുദാത്മബോധാ ബ്രഹ്മാദയസ്തനുവൃതസ്തസ്മിത്സബന്ധഃ നാത്മൻ ശ്രിതം തവ വിദന്ത്യദുരാപി തത്വം സ്വയം പ്രസീദതു ഭവാൻ പ്രണതാത്മബന്ധുഃ. ഗുരുവാച യന്മായയാഗഹനയാ ബഹുദാത്മബോധാ ബ്രഹ്മാദയസ്തനുവൃതസ്തസ്മിത്സബന്ധഃ നാത്മൻ ശ്രിതം തവ വിദന്ത്യദൃണാപി തത്വം സ്വയം പ്രസീദതു ഭവാൻ പ്രണമാത്മബന്ധുഃ. വചനം ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ ജയ്. ശ്രീ ഭൃഗു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, പരമോന്നതനായ ബ്രഹ്മാവ് മുതൽ ഏറ്റവും താഴെയുള്ള ഉറുമ്പ് വരെ
എല്ലാ ജീവസത്തുക്കളും മായാശക്തിയുടെ അതിലംഘനീയമായ വേശ്യതയുടെ സ്വാധീനത്തിൽ കീഴിലായതിനാൽ അവയുടെ വ്യവസ്ഥാപിതമായ പദ്ധതിയെക്കുറിച്ച് അജ്ഞരായിത്തീരുന്നു. എല്ലാവരും ശരീരസങ്കല്പത്തിൽ വിശ്വസിക്കുന്നതിനാൽ മായയുടെ ഇരുട്ടിൽ ഇഴുകിച്ചേരുന്നു. വാസ്തവത്തിൽ അങ്ങ് എങ്ങനെയാണ് ഓരോ ജീവിയിലും പരമാത്മാവായി ജീവിക്കുന്നതെന്നോ അങ്ങ് പരമമായ അവസ്ഥയിലാണെന്നോ മനസ്സിലാക്കാൻ അവർക്ക് കഴിവില്ല. പക്ഷേ അങ്ങ് സകല സമർപ്പിത ആത്മാക്കളുടെയും സുഹൃത്തും സംരക്ഷകനുമാകും. ആകയാൽ ഞങ്ങളോട് കനിവുണ്ടാകുകയും ഞങ്ങളുടെ സമസ്ത അപരാധങ്ങളും പൊറുക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം ദർശന്റെ യജ്ഞസ്ഥലത്ത് ബ്രഹ്മാവും മഹാദേവനും ഉൾപ്പെടെ അവർ ഓരോരുത്തരും പ്രകടിപ്പിച്ച പെരുമാറ്റത്തെ പറ്റി ഭൃഗുമുനിക്ക് ശരിയായ അവബോധം ഉണ്ടായിരുന്നു. ഭൗതിക ലോകത്തെ എല്ലാ ജീവസത്തുകളുടെയും മുഖ്യനായ ബ്രഹ്മാവിനെ പരാമർശിക്കുക വഴി ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെ എല്ലാവരും വിഷ്ണു ഒഴികെ ശരീരസങ്കല്പത്തിലുള്ള ഒരു മായാശക്തിയുടെ വശീകരണത്തിന് വിധേയരുമാണെന്ന് പ്രസ്താവിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതാണ് ഭൃഗുവിന്റെ ദർശനം. ശരീരം ആത്മാവാണെന്ന സങ്കല്പത്തിൽ കഴിയുന്നിടത്തോളം കാലം ഒരുവന് പരമാത്മാവിനെ അഥവാ പരമദിവ്യത്വ പുരുഷൻ ഭഗവാനെ മനസ്സിലാക്കുക ദുഷ്കരമാണ്. താൻ ബ്രഹ്മാവിനേക്കാൾ മഹാനല്ലെന്ന അവബോധമുള്ള ഭൃഗു തന്നെയും അപരാധികളുടെ പട്ടികയിൽ പെടുത്തി. അജ്ഞരായ വ്യക്തികൾക്ക് അഥവാ അബദ്ധാത്മാവുകൾക്ക് ഭൗതിക പ്രകൃതിയുടെ കീഴിലുള്ള തങ്ങളുടെ സ്നിഗ്ധവും അഭദ്രവുമായ അവസ്ഥ അംഗീകരിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. വിഷ്ണുവിന് സമർപ്പിതരാവുകയും മാപ്പ് നൽകപ്പെടാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയും മാത്രമാണ് ഏക പരിഹാരം. മോചിപ്പിക്കപ്പെടുവാൻ ഒരുവൻ ഈശ്വരന്റെ അകാരണമായ കാരുണ്യത്തെ അല്ലാതെ സ്വന്തം ശക്തിയെ അല്പം പോലും ആശ്രയിക്കൽ. കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിയുടെ പരിപൂർണ അവസ്ഥ അതാകുന്നു. ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്താണ്. സമർപ്പിത ആത്മാക്കളുടെ പ്രത്യേക സുഹൃത്തും ലഘുവായ പ്രക്രിയ. അതിനാൽ ഒരു ബദ്ധാത്മാവ് ഭഗവാൻ സമർപ്പിതരായി തുടരുക എന്നതാകുന്നു. ഭഗവാൻ അവനെ ഭൗതിക കളങ്കങ്ങളുടെ എല്ലാ കുരുക്കളിൽ നിന്നും സംരക്ഷിച്ച് കാത്തു സൂക്ഷിക്കും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദരേ. ഇഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. സുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണായ ഭക്തായ പ്രഭുപാദ് ഹരേ. ഓ ഭഗവാൻ ഇവിടെ യജ്ഞം നടത്തുന്നിടത്തേക്ക് ഭഗവാൻ പ്രത്യക്ഷനായി അല്ലെ വിഷ്ണു പ്രത്യക്ഷനായപ്പോൾ ഓരോരോ ആൾക്കാർ ഭഗവാന് പ്രാർത്ഥനകൾ അവരുടെ തെറ്റുകൾ ഏറ്റു പറയുന്നുണ്ട്. ആദ്യം ദശൻ പറയുകയുണ്ടായി അല്ലെ. പിന്നീട് 27ാമത്തെ ശ്ലോകത്തിൽ അവിടെ കൂടിയിട്ടുള്ള പുരോഹിതന്മാരൊക്കെയാണ് ഭഗവാനോട് പറയുന്നത്. ഭഗവാനെ അഭിസംബോധന, ഓ ഭഗവാനെ ഭൗതിക കളങ്ങൾക്ക് അതീന്ദ്രിയനായ വിനയും ശിവന്റെ അനുചരന്മാരുടെ ശാപത്താൽ പലച്ച കർമ്മങ്ങളിൽ ആസക്തരായി തീർന്ന ഞങ്ങൾ ഇപ്പോൾ പതിതരുമായിരിക്കുന്നു. അതിനാൽ അങ്ങയുടെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും തന്നെ അറിയില്ല. നേരെ മറിച്ച് ഞങ്ങൾ ഇപ്പോൾ വൈദിക ജ്ഞാനത്തിന്റെ 3 വിഭാഗങ്ങളുടെ അനുശാസ്ത്രങ്ങൾക്കെതിരായി യജ്ഞം എന്ന പേരിലുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിലാണ്. ദേവന്മാർക്ക് യഥാക്രമമുള്ള അവരുടെ യജ്ഞവിധം ലഭ്യമാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ അവിടുന്ന് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ ഇപ്പൊ ഭഗവാനിവിടെ അതീന്ദ്രിയനായിട്ടുള്ളതാണ് ഭഗവാൻ അല്ലെ. ഭൗതികമായിട്ടുള്ള കളങ്കങ്ങൾക്ക് അതീതനായിട്ടുള്ളത്. നമ്മൾ നേരത്തെ പഠിച്ചു ത്രിഗുണങ്ങൾക്കും അതീതനായിട്ടുള്ളതാണ് ഭഗവാൻ. ഇപ്പോൾ അവര് യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയാണെന്ന് പറഞ്ഞു. നേരത്തെ ശിവന്റെ അനുയായികളുടെ ശാപം കൊണ്ട്
ക്ലേശകർമ്മങ്ങളിൽ ആസക്തരായിത്തീർന്നു അല്ലെ. ശിവനെ ഏറ്റവും വലിയ വൈഷ്ണവരെ നിന്ദിച്ചപ്പോൾ അവരൊക്കെ അതിനെ കൂട്ടി നിന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അവർക്കൊക്കെ അതിന്റെ ദോഷഫലങ്ങൾ ലഭിച്ചു. അതുകൊണ്ട് പറഞ്ഞു ഞങ്ങളൊക്കെ ഇപ്പൊ പതിതരായിരിക്കുന്നു, അതുകൊണ്ട് അങ്ങയെക്കുറിച്ചിട്ട് ഒന്നും അറിയില്ല എന്ന്. വൈദിക ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലൂടെ യജ്ഞങ്ങൾ നിർവഹിക്കുന്നു, എന്നാൽ അങ്ങയെക്കുറിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ ഒന്നും അറിയില്ല എന്നത്. അതുപോലെ തന്നെ യജ്ഞത്തിന്റെ വിഹിതം എല്ലാ ദേവന്മാർക്കും നൽകാനുള്ള ക്രമീകരണം അങ്ങ് എടുക്കുമെന്നും ഞങ്ങൾക്കറിയാമെന്ന്. നേരത്തെ യജ്ഞത്തിന്റെ വിഹിതം മഹാദേവന് നൽകില്ല അല്ലെ, അതുകൊണ്ടാണ് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായത്. പ്രവാചകന്റെ ഭാവാർത്ഥം പറഞ്ഞു, ത്രൈഗുണ്യ ആവിഷയ വേദ. വേദങ്ങള് ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഗൗരവപൂർവ്വം വേദപഠനം നടത്തുന്ന പഠിതാക്കൾ വേദങ്ങളിൽ പറയുന്ന ആചാരാനുഷ്ഠാനങ്ങൾ വളരെയേറെ ആസക്തരായ വേദങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം ഭഗവാനെ, കൃഷ്ണനെ അഥവാ വിഷ്ണുവിനെ അറിയിക്കുകയാണെന്ന് ആ വേദവാദികൾക്ക് മനസ്സിലാക്കുക. അല്ലെ, നമ്മൾ നേരത്തെ സൃഷ്ടിയെക്കുറിച്ച് ശ്രീമദ് ഭാഗവതം തന്നെ മുന്നേയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കണ്ടല്ലേ. ഓരോരോ സൃഷ്ടിയെ കുറിച്ച് പറയും. ചെറിയ ചെറിയ ജീവി മുതൽ അങ്ങനെ വെള്ളോട്ടായിട്ട് അല്ലെ, ഇഴജന്തുക്കൾ, പിന്നീട് 4 കാലുള്ള ജീവികൾ, പിന്നീട് 2 കാലുള്ള മനുഷ്യർ അല്ലെ. മനുഷ്യരിൽ തന്നെ ഏറ്റവും ഉയർന്നതാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത് അല്ലെ. ബ്രാഹ്മണൻ തന്നെ വേദങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് ഏറ്റവും ഉയർന്നത് അല്ലെ. അങ്ങനെ വേദങ്ങൾ പഠിച്ചവരിലും ആ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കിയിരിക്കുന്നതാണ് ഉയർന്നവരുന്നത് അല്ലെ. അതിൽ തന്നെ ആ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് ആചരിക്കുന്നവരാണ് ഏറ്റവും ഉയർന്നവർ അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യത്വ കൃഷ്ണൻ എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് ആ പരമദിവ്യത്വ കൃഷ്ണന്റെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് യഥാർത്ഥമായിട്ട് ഉത്തമ വ്യക്തികൾ എതിരായിട്ടുള്ളവർ നേരത്തെ പഠിക്കുന്നുണ്ട്. ഇപ്പൊ വേദങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ മനസ്സിലാക്കുക അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ നമ്മൾ പഠിച്ചു, വേദേശ സർവൈരഹമേവ വേദ്യം വേദാന്തത്തിൽ വേദ ദേവച. വേദങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്, കൃഷ്ണദേവപാലവ്യാസൻ അല്ലെ. എല്ലാ വേദങ്ങളും അറിയുന്നതും ഭഗവാൻ തന്നെയാണ് അല്ലെ. വേദങ്ങളിലൂടെയൊക്കെ അറിയപ്പെടേണ്ടതും ഭഗവാനെ തന്നെ. അപ്പോൾ വേദങ്ങൾ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ അത് ശരിയായ സ്രോതസ്സിൽ നിന്ന് പഠിക്കണം അല്ലെ. അങ്ങനെയാണെങ്കിൽ അതിലൂടെ മനസ്സിലാക്കാൻ അല്ലെ. അല്ലെങ്കിൽ വേദങ്ങൾ മുഴുവനായിട്ട് പഠിച്ചിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല, അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. സാധാരണ ആൾക്കാർ തമാശയൊക്കെ പറയില്ല, രാമായണ മുഴുവൻ വായിച്ചിട്ട് എന്താ പറയാ, രാമന്റെ ആരാണ് സീത എന്നത് അല്ലെ. അങ്ങനെ എന്തോ ചൊല്ല്, മുഴുവൻ രാമായണം വായിച്ചിട്ട് സീത എന്ന് പറയുന്നത് രാമന്റെ ആരാണ് അത്. അതേപോലെ എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ഉദ്ദേശം ഇവിടെ എന്താ പറയുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. അതിലൂടെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൃഷ്ണനാണ് പരമദിവ്യ കൃഷ്ണനുള്ള ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെടാനാണ് അല്ലെ. അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ വേദങ്ങൾ പഠിച്ചതിനെ കൊണ്ട് വലിയ പ്രയോജനങ്ങളൊന്നും ഇല്ല. ഒരിക്കലും പ്രഭുപാദരെ കാണാനായിട്ട് ചതുർവേദി 4 വേദങ്ങളും പഠിച്ചിട്ടുള്ളവർ, ത്രിവേദികൾ 3 വേദങ്ങൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ വന്നിട്ടുണ്ട് പ്രഭുപാദരെ കാണാൻ. പ്രഭുപാദര് അവരെത്രമാത്രം വേദങ്ങളുടെ തത്വം ഉൾക്കൊണ്ടിരുന്നു ചോദിക്കാനായിട്ട് അവരോട് ചോദിച്ചു. നമ്മളൊക്കെ ആരാധിക്കേണ്ടത് ആരാണ് സുപ്രീം പേഴ്സണാലിറ്റി, ആരാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്ന് അവരോട് ചോദിച്ചു. അവര് പറഞ്ഞു, അങ്ങനെ ഒറ്റ വാക്കിലൊരു ഉത്തരവൊന്നും പറയാൻ സാധിക്കില്ല അല്ലെ. അത് കുറെ പേരുണ്ട് എന്നൊക്കെ പറയുന്നു. അവർക്ക് ആരാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ള സത്യം ആ വേദങ്ങളൊക്കെ പഠിച്ചിട്ടും എന്നാൽ അവിടെ പ്രഭുപാദരുടെ തന്നെ ശിഷ്യയായിട്ടുള്ള മാലതി മാതാജിയുടെ കുട്ടി ഉണ്ടായിരുന്നു, സരസ്. അവളോട് പ്രഭുപാദര് ചോദിക്കും, ആരാണ് ഭഗവാൻ, ആരാണ് സുപ്രീം പേഴ്സണാലിറ്റി എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നത് കൃഷ്ണനാണ് ഭഗവാൻ, ശ്രീകൃഷ്ണൻ ആണ് ഭഗവാൻ, അദ്ദേഹമാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ കൃഷ്ണൻ എന്നുള്ള ആ ഒരു 5 വയസ്സുള്ള കുട്ടി പറയുന്നു. ഇവരെത്രയോ കാലം വേദങ്ങൾ പഠിച്ചിട്ടും ഇവർക്ക് അതിൽ നിന്നും ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
എന്നാൽ ശരിയായ സ്രോതസ്സിൽ നിന്നും കേട്ടു പഠിക്കുക അല്ലെ. കുട്ടി വേദമൊന്നും കുട്ടി ശരിയായ സ്രോതസ്സിൽ നിന്നും കേട്ടു അല്ലെ. ആ പരമ്പരയിൽ നിന്ന് വരുന്ന ആചാര്യന്റെ ശിലപ്രഭുപാദരിൽ നിന്ന് കേൾക്കുകയുണ്ടായി അല്ലെ. ശിലപ്രഭുപാദന്റെ ശിഷ്യയായിട്ടുള്ള ആ മറതി മതച്ചി കുട്ടിക്കും പറഞ്ഞു കൊടുക്കണ്ടായി അല്ലെ. അപ്പൊ ആ ശരിയായ സ്രോതസ്സിൽ നിന്നും കുട്ടി കേട്ടത് കൊണ്ട് ആ കുട്ടിക്ക് ശരിയായ ജ്ഞാനം ലഭിച്ചു. ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്, ഭഗവാനാണ് പരമദിവ്യപുരുഷൻ എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടായി. വേദങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് വെറുതെ പണ്ഡിതനാവാനോ ജ്ഞാനം നേടാനോ മാത്രമല്ല, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ആ മനസ്സിലാക്കിയ ജ്ഞാനം ഉപയോഗിച്ചിട്ട് ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടാനും വേണ്ടിയിട്ടാണ്. ഭഗവാൻ കൃഷ്ണൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ കളങ്കിതനാവുകയും തിരിച്ചറിയാൻ കഴിയും. അതിനാൽ ഭഗവാൻ വിഷ്ണുവിടെ അനന്തനും ഭൗതികമായി നിന്നും മുക്തൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭഗവത്ഗീതയിൽ 2:42 യായിമം പുഷ്പിതാംബാജാം പ്രവർത്തന്തി അവിപശ്ചിത വേദവാദരത വാർത്ത നാന്യത് അസതീതി വാദിനഃ. ജ്ഞാനം കുറഞ്ഞവർ വേദങ്ങളുടെ മനോഹരങ്ങളായ വാക്കുകളിൽ വളരെയധികം ആകൃഷ്ടരാവുകയും അതിനപ്പുറം ഒന്നും തന്നെ ഇല്ലെന്ന് ധരിക്കുകയും ചെയ്യും. വാക്കുകളിൽ ആകൃഷ്ടരാകുന്നു. ആ വേദങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഉള്ളത്, ആരെക്കുറിച്ച് മനസ്സിലാക്കാനാണെന്നത് അവർക്ക് മനസ്സിലാകും. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകത്തില് ആ സദസ്സിലുണ്ടായിരുന്ന ഇവരൊക്കെ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നതായിട്ട് പറയും. സഭയിലെ അംഗങ്ങൾ ഭഗവാനെ അഭിസംബോധന ചെയ്തു. കുഴപ്പം പിടിച്ച് ജീവിതത്തിൽ അകപ്പെടുന്ന ഏവരുടെയും പ്രത്യേക അഭയം ഈ ഭൗതികാസ്ത്രത്തിന്റെ ഈ ഭയാനകമായ കോട്ടയിൽ ദംശിക്കാൻ സദാ അവസരം പാർക്കുന്നു. സർപ്പത്തെ പോലെ കാലഘടകം പതിയിരിക്കുന്നു. ദുഃഖമെന്നും സന്തോഷം എന്നും പറയപ്പെടുന്നവയുടെ ഗർത്തങ്ങളും ആക്രമിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ക്രൂരമുഖങ്ങളും നിറഞ്ഞതാണ് ഈ ലോകം. ദുഃഖത്തിന്റെ അഗ്നി സദാ ജ്വലിക്കുന്നു. മിഥ്യയായ സന്തോഷത്തിന്റെ തൃഷ്ണകൾ സദാ വശീകരിക്കുന്നു. അവയിൽ നിന്നും രക്ഷപ്പെടാൻ ആർക്കും ഒരാശ്രയമില്ല. ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിന്റെ ദുരിതപൂർണതയിൽ കർമ്മം എന്ന് പറയപ്പെടുന്നവ അനുഷ്ഠിച്ചുകൊണ്ട് നിരന്തരം തുടരുന്ന വിഡ്ഢികളായ വ്യക്തികൾ അങ്ങയുടെ പാദപങ്കജങ്ങൾ എപ്പോഴാണോ ശരണം പ്രാപിക്കുമെന്ന് ഞങ്ങൾക്ക് രൂപമില്ലായിരുന്നു. അവിടെ കൂടിയിരിക്കുന്ന സഭയിലുണ്ടായിരുന്നവരൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളൊക്കെ ഈ ഭൗതിക ലോകത്തിലെ അപകടത്തിലാണ് ഉള്ളത് അല്ലെ. എപ്പോഴും ധ്വംസിക്കാനായിട്ട് കൊത്തുവാനായിട്ട് കാത്തിരിക്കുന്ന സർപ്പം, വിഷസർപ്പം പോലെയാണ് ഈ കാലഘടകം. അതുപോലെ ദുഃഖവും സന്തോഷവും പറയപ്പെടുന്നത് വലിയ കുഴികളാണെന്ന് പറഞ്ഞ് ഗർത്തങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ആക്രമിക്കുവാനായിട്ട് ക്രൂരമൃഗങ്ങളും നിറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ദുഃഖത്തിന്റെ അഗ്നി സദാ ജ്വലിക്കുന്നു. മിഥ്യയായ സന്തോഷത്തിന്റെ തൃഷ്ണകൾ സദാ വശീകരിക്കും. ദുഃഖം അല്ലെ, ഭഗവാൻ നേരത്തെ പറഞ്ഞു ദുഃഖാലയം അശാശം, എപ്പോഴും ദുഃഖമാണുള്ളത്. എന്നാൽ മിഥ്യയായിട്ടുള്ള സന്തോഷത്തിനുള്ള ആഗ്രഹങ്ങൾ അല്ലെ, സന്തോഷത്തിനുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ, അത് ഈ മിഥ്യയായിട്ടുള്ളതാണ്, യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ചിട്ട് അതിനെ വശപ്പെടുന്നു. അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ആർക്കും ഒരു ആശ്രയവുമില്ല. അപ്പോ അതുകൊണ്ട് അവരൊക്കെ പറയുന്നു, എപ്പോഴാണോ അങ്ങയുടെ പാദപങ്കജങ്ങളുടെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നത്, എപ്പോഴാണോ ഇങ്ങനെയുള്ള ഈ ബദ്ധജീവാത്മാക്കളൊക്കെ അങ്ങ് രക്ഷപ്പെടുത്തുന്നത്, ഞങ്ങൾക്ക് എപ്പോഴാണ് അങ്ങയെ ശരണം പ്രാപിക്കുവാൻ കഴിയുക എന്ന് ഒരു രൂപവുമില്ല എന്ന്. നേരത്തെ ദർശന്റെ വാക്കുകൾ കേട്ടിട്ട് അല്ലെ, മഹാദേവനൊക്കെ നിന്ദിക്കുന്നതിൽ അവരും കൂട്ടുന്നു അല്ലെ. അവിടെയുള്ളവരൊന്നും ആരും തന്നെ, സദസ്സിലുള്ള ആരും തന്നെ ഒരു വാക്ക് പോലും വേണ്ടിയില്ല എന്നാണ് പറഞ്ഞത് അല്ലെ. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് മഹാദേവനെ അവമാനിച്ചു അല്ലെ, സതിദേവി ആത്മഹത്യ ചെയ്തു. വീണ്ടും അവിടെ മഹാദേവന്റെ അനുയായികളൊക്കെ വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അല്ലെ. അവരൊക്കെ അവിടെ ദർശനമായിരുന്നിട്ട് ഒന്നും തന്നെ പറഞ്ഞില്ല, ഒന്നും ശബ്ദിച്ചിരുന്നില്ല.
ഭാഗത്ത് പറഞ്ഞു ഈ ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളതുപോലെ കൃഷ്ണാബോധമില്ലാത്തവർ ഒരു അഭദ്രമായ ജീവിതമാണ് നയിക്കുന്നത്. കൃഷ്ണനെ വിസ്മരിക്കുന്നതാണ് പരിസ്ഥിതിയിൽ ഉണ്ടാക്കുന്ന ഈ അവസ്ഥകളെല്ലാം ഇതാണ്. അപ്പൊ ഭഗവാനെ മറന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദുഃഖങ്ങൾക്കൊക്കെ കാരണം എന്ന് പ്രഭുപാദർ. കൃഷ്ണാബോധത്തിലല്ലാത്തവരുടെ ജീവിതം അഭദ്രമാണ്, ഭദ്രമായിട്ടുള്ളതല്ല, ഭയാനകമായിട്ടുള്ളതാണ് അവരുടെ ജീവിതം അല്ലെ. ഈ സംഭ്രമചിത്തരും ദുഃഖിതരുമായ ഇത്തരം വ്യക്തികളിൽ ആശ്വാസം പകരാൻ ഉദ്ദേശിച്ചതാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം. അതിനാൽ മുഴുവൻ മാനവ സമൂഹത്തിന്റെയും ആശ്വാസത്തിന് വേണ്ടിയുള്ള ഏറ്റവും മഹത്തായ പ്രവർത്തനമാണ് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ. അതിന്റെ പ്രവർത്തകർ എല്ലാ ജീവസത്തുകളുടെയും നിത്യമിത്രമായ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതകൾ പിന്തുടരാൻ ലോകത്തിന്റെ ഏറ്റവും വലിയ അഭ്യുതകാംക്ഷികളുമാണ്. അങ്ങനെ ബദ്ധജീവാത്മാക്കളായി ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഓർമ്മ നൽകാനായിട്ട് അല്ലെ, ഭഗവാന്റെ ഭക്തന്മാർ കൃഷ്ണാബോധത്തിലുള്ളവര് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങിയിട്ടുള്ളതാണ് ഈ സങ്കീർത്തന പ്രസ്ഥാനം അല്ലെ. ശിശാഷ്ടകത്തിൽ പറയുന്നു, ചേതോദർപ്പണമാർജനം ഭവമഹാദാവാഗ്നി നിർവാപനം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുദിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാസ്മകനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനം, ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം വിജയിക്കട്ടെ എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും. ഈ പ്രസ്ഥാനം ശീലപ്രഭുപാദർ തുടങ്ങി വെച്ചിട്ടുള്ളതല്ല, ഇത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനമാണ് സങ്കീർത്തന പ്രസ്ഥാനം, കൃഷ്ണാബോധ പ്രസ്ഥാനം. അപ്പൊ അത് മുഴുവൻ മാനവ സമൂഹത്തിനും ഏറ്റവും പതീതരായിട്ടുള്ളവരെ രക്ഷിക്കുവാനായിട്ടാണ് അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭു കാരുണ്യം കാണിച്ച ഏറ്റവും പതീതരോടാണ് അല്ലെ. അതുപോലെ തന്നെയാണ് പ്രഭുപാദരായത്, മറ്റുള്ള ആചാര്യ പരമ്പരയിൽപ്പെടുന്ന ഗുരുക്കന്മാരായിരുന്നു, അവരൊക്കെ പിന്തുടർന്നിട്ടുള്ളത്. അവര് മറ്റുള്ള ജീവാത്മാക്കളോടും ദയ കാണിക്കുന്നു. ജീവദയ, ബദ്ധ ജീവാത്മാക്കളായിട്ട് ഭഗവാനെ മറന്നുകൊണ്ട് ഭൗതിക ലോകത്തിലെ ആസ്വദിച്ച് ജീവിക്കുന്നവരൊക്കെ കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുവാനായിട്ട്, അവരൊക്കെ ഭഗവാനെ കുറിച്ച് ഉള്ള ഓർമ്മ നൽകാനായിട്ടാണ് അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവര് ലോകത്തിന്റെ ഏറ്റവും വലിയ അഭ്യുതകാംക്ഷികളാണെന്ന് പറയുന്നു. അവര് മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുന്നു, മറ്റുള്ളവരുടെയും ഉന്നതിക്കായിട്ട് അവരെയും കൃഷ്ണാബോധവാന്മാരാക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ്, ഭാരതഭൂമിയിലെ മനുഷ്യജന്മം എടുത്തിട്ടുള്ള ഓരോരാളുടെയും കടമയാണ് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക, മറ്റുള്ളവരെയും കൃഷ്ണാബോധവാന്മാരാക്കുക, സ്വയം കൃഷ്ണാബോധത്തിൽ ഏർപ്പെടുകയും മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുകയും ചെയ്യുക. ഓരോരുത്തരുടെയും കടമയാണ്, പരോപകാരമാണ് എന്ന്. ഭാരതഭൂമിയിലെ ജന്മസാർത്ഥകരോ കരോ പരോപകാരം. നമ്മള് കൃഷ്ണാബോധത്തില് ഏർപ്പെടുകയും മറ്റുള്ളവരെയും കൃഷ്ണാബോധം സ്വീകരിക്കുവാനായിട്ട് അവർക്കും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും, അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. ശ്രീലപ്രഭുപാദരൊക്കെ മറ്റുള്ളവരുടെ ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കുവാനായിട്ട് അമേരിക്കയിലൊക്കെ പോയിട്ടുള്ളത് 70-ാമത്തെ വയസ്സിൽ. അപ്പോ അത്രയും പ്രായമായിട്ടുള്ള അവസ്ഥയിലും
മറ്റുള്ള ജീവാത്മാക്കളും ഈ ലോകത്തിൽ കഷ്ടപ്പെടുന്നത്. ആരുമല്ല പ്രഭുപാദര് എന്താണ്, നമ്മളിപ്പോ എന്തെങ്കിലും അടുത്ത ബന്ധുവിന് തന്നെ എന്തെങ്കിലും ആയാലും എനിക്കൊക്കെ പ്രായമായി, എനിക്കിപ്പോ എവിടെയും പോകാൻ പറ്റില്ല എന്ന് പറയും അല്ലെ. 70 വയസ്സൊക്കെ ആയാലും ഇവിടെ 70 വയസ്സായിട്ടും അല്ലെ ആരാണെന്ന് പോലും അറിയില്ല. അവരൊന്നുമായിട്ടും യാതൊരു ബന്ധവുമില്ല. എന്നാൽ അവരൊക്കെ ഭഗവാന്റെ അംശമാണ്. അവരൊക്കെ ഭഗവാനെ മറന്ന് ഈ ലോകത്തിൽ കഷ്ടപ്പെടുന്നത് പ്രഭുപാദര് കാണുന്നു, അറിയുന്നു. അതുകൊണ്ട് അവരൊക്കെ രക്ഷപ്പെടുത്തുവാനായിട്ടാണ് ആ പ്രായമായിട്ടുള്ള അവസ്ഥയിൽ ഉണ്ടായത്. മഹാദേവൻ പറയുന്നതായിട്ട് അടുത്ത ശ്ലോകം പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടും എല്ലാ ആഗ്രഹങ്ങളുടെയും സാഫല്യം ആരാധ്യർമായതിനും മുക്തരായ സകല മുനിമാരാലും ആരാധിക്കപ്പെടുന്നു അങ്ങയുടെ ശരണാരവിന്ദങ്ങളിൽ ഞാൻ എന്റെ മനസ്സും അവബോധവും സർവദാ ഉറപ്പിച്ചിരിക്കുന്നു. അല്ലെ, ധാരാളം ശിവഭക്തന്മാരെയൊക്കെ കാണാം അല്ലെ, അവരൊക്കെ പഠിക്കേണ്ടതാണ്. ഈ ശിവൻ എന്താ പറയുന്നത്? ഞാൻ അങ്ങയുടെ ശരണാരവിന്ദങ്ങളിൽ എന്റെ മനസ്സും അവബോധവും സർവദാ ഉറപ്പിച്ചിരിക്കുകയാണ്. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് എപ്പോഴും മഹാദേവനിൽ. അന്നേരമാണ് ഭൗതികമായിട്ടുള്ള വ്യക്തികൾ പല പല കാര്യത്തിനായിട്ട് പോയി ചോദിക്കുന്നത്. ആ ഒരു ധ്യാനത്തെ, ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നതിന് മുടക്കം വരുത്താനായിട്ട് ഓരോരോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഉടനെ തന്നെ അതൊക്കെ സാധിച്ചു കൊടുക്കും. ഇവന് വേഗം ഇതെങ്കിലും ഒന്ന് പാസ്സാക്കി കൊടുത്താൽ ഇവന്റെ ശല്യം തീർന്നല്ലോ എന്ന് വിചാരിക്കും. പറയുന്നു, അരവിന്ദ പാദങ്ങൾ ഉറപ്പിച്ച് എന്റെ കർമ്മങ്ങൾ പരിശുദ്ധമല്ലെന്ന് ആരംഭിച്ച ആളുകളെ അപഹസിക്കുമ്പോൾ ഞാൻ അസ്വസ്ഥനാകാറില്ല. അവരുടെ കുറ്റാപരണങ്ങൾ ഗൗനിക്കാറില്ലാത്തതിനാൽ അനുകമ്പ മൂലം അവരോട് ക്ഷമിക്കുന്നു. അങ്ങ് എല്ലാ ജീവസത്തകളോടും സഹതാപം പോലെ. അദ്ദേഹം പറയുന്നു, എന്നെ പല ആൾക്കാരും പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യുമ്പോൾ ഞാനൊരിക്കലും അസ്വസ്ഥനാകാറില്ല എന്ന്. നേരത്തെ മഹാദേവൻ അല്ല ഈ ആക്രമണങ്ങളൊക്കെ കാണിച്ചത് അല്ലെ. ആരാണ്? സതീദേവിയുടെ കൂടെ വന്നിട്ടുള്ള മഹാദേവന്റെ അനുയായികളാണ് ഇതൊക്കെ ചെയ്തത് അല്ലെ. വീരഭദ്രൻ, ദശന്റെ തലയർ അല്ലെ, മറ്റുള്ളവരൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു അല്ലെ. ആ അഗ്നിയൊക്കെ, യാഗം നടക്കുന്ന അഗ്നിയൊക്കെ എടുത്തുകയുണ്ടായി അല്ലെ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് മഹാദേവൻ പറഞ്ഞയച്ചതൊന്നല്ല. സതീദേവി അവരുടെ യജമാനന്റെ പത്നി ആത്മഹത്യ ചെയ്തപ്പോൾ ആ ശരീരം ഉപേക്ഷിച്ചപ്പോൾ അവർക്കൊക്കെ അത് താങ്ങാനാവുന്നതായിരുന്നില്ല അല്ലെ. അതുകൊണ്ട് അവരങ്ങനെയൊക്കെ പ്രതികരിക്കുകയുണ്ടായി. അപ്പൊ മഹാദേവൻ ഒരിക്കലും, മഹാദേവനെ നേരത്തെ അപഹസിച്ച് വിട്ടുകയുണ്ടായി. ഇത്രയും വലിയ എല്ലാ ദേവന്മാരും ഋഷിമാരും എല്ലാവരും ഉള്ള സഭയിൽ വെച്ചിട്ട് മഹാദേവനെ നിന്ദിച്ചിട്ട് മഹാദേവൻ അവിടെ നിന്നൊന്നും മിണ്ടാതെ അവിടുന്ന് പോവുകയാണ് ചെയ്തത് അല്ലെ, ദക്ഷനോട് ഒന്നും ചെയ്യാനായിട്ട്. അതുകൊണ്ട് മഹാദേവൻ പറയുന്നു, എന്നെ മറ്റുള്ളവരെ അപഹസിച്ചാലും പരിഹസിച്ചാലും ഒന്നും ഞാൻ ഒരിക്കലും അസ്വസ്ഥനാകാറില്ല. ഓ അതുകൊണ്ട് അവരുടെ കുറ്റാരോപണങ്ങൾ ഗവനിക്കാറാത്തതിനാൽ അനുഭവം മൂലം അവരോട് ക്ഷമിക്കുന്നു. അങ്ങ് എല്ലാ ജീവസത്തകളോടും സാധാരണ. ഭഗവാൻ എങ്ങനെയാണോ എല്ലാ ജീവസത്തകളോടും സാധാരണ, അതേപോലെ തന്നെ എന്നെ കുറ്റം പറഞ്ഞാലും പരിഹസിച്ചാലും ഒന്നും ഞാനത് കാര്യമാക്കുന്നില്ല, ഞാൻ അവരോടും ക്ഷമിക്കാറാണ്. നമ്മളും അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നമ്മളെ ആരെങ്കിലും കുറ്റം പറഞ്ഞാലും ഇതൊക്കെ നമ്മളും ചിന്തിക്കുക. അവര് പറയുന്നത് നമ്മളെ ഈ ശരീരത്തിനെയാണ് അല്ലെ. നമ്മളെ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് അല്ലെ. അപ്പൊ നമ്മളെ ബാധിക്കുന്നതല്ല ഇത്, ആത്മാവിനെ ബാധിക്കുന്നതല്ല. ഈ ശരീരം സംബന്ധിച്ചിട്ടാണ്, അവർ ശരീരത്തെയാണ് കുറ്റം പറയുന്നതും വഴക്കും ഒക്കെ അല്ലെ. ഇത് ഞാനല്ല അല്ലെ. നമ്മൾ പഠിക്കുന്നു ശരീരം എന്ന് പറയുന്നതല്ല ഞാൻ, ആത്മാവാണ് ഞാൻ അല്ലെ. അവർ ആത്മാവിനെ കൊണ്ട് പറഞ്ഞോട്ടെ, അപ്പോഴും നമുക്ക് എന്തെങ്കിലും ചെയ്യും അല്ലെ. ഇപ്പൊ നമ്മളെ പറയുന്നത് ഈ ശരീരത്തിനെ കുറിച്ചിട്ടാണ്. ഈ ശരീരം ഞാനല്ല, ഇത് എന്റെ ഒരു വസ്തു. നമ്മള് ഈ നമ്മൾ വസ്ത്രങ്ങൾ കീറുകയോ അല്ലെ, അതെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് അത് നമുക്ക് വേദനിക്കുന്ന കാര്യങ്ങളല്ല അല്ലെ. അതുപോലെ തന്നെ നമ്മളെ ഈ ശരീരത്തിനെ പറ്റി കുറ്റം പറയുന്നതും അപഹസിക്കുന്നതും പരിഹസിക്കുന്നതും ആത്മാവിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല അല്ലെ. അതുകൊണ്ട് നമ്മൾ അസ്വസ്ഥനാവേണ്ടതായിട്ടും ഇല്ല. മഹാദേവൻ താൻ കോപിഷ്ഠനായി തീരുന്നതിലും ദശന്റെ യജ്ഞങ്ങൾ അലങ്കോലപ്പെടുത്തിയതും പശ്ചാത്താപം പ്രകടിപ്പിക്കുകയാണ്. ഇവിടെ ദശൻ പല രീതികളിലും അദ്ദേഹത്തെ അപമാനിക്കുകയും അത് കുദ്ധനായ അദ്ദേഹം ദശന്റെ യാഗത്തിന് വിഘ്നം വരുത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ശാന്തനും സംപ്രീതനുമായപ്പോൾ യജ്ഞം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹം ക്രോധാവേശങ്ങളിൽ ചെയ്ത കാര്യങ്ങൾ പശ്ചാത്തലം
അദ്ദേഹത്തിന്റെ മനസ്സ് സദാ അത്യുന്നതനായ ഭഗവാൻ വിഷ്ണുവിൽ ഉറച്ചിരിക്കുന്നതിനാൽ ഇനിയൊരിക്കലും സ്വന്തം ജീവിത രീതിയെക്കുറിച്ചുള്ള സാധാരണ വിമർശനങ്ങളൊന്നും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുകയില്ലെന്ന് അദ്ദേഹം ഇപ്പോൾ പറയുന്നു. ഒരുവൻ ഭൗതിക തലത്തിലായിരിക്കുന്നിടത്തോളം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അവനെ ബാധിക്കുമെന്ന് മഹാദേവന്റെ പുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. മഹാദേവൻ നേരിട്ട് ചെയ്തില്ല അല്ലെ, എന്നിട്ടും അതില് പശ്ചാത്തപിക്കുന്നു. അങ്ങനെയൊക്കെ വന്നതില് ദുഃഖമുണ്ട് എന്ന് പറയും, വിഷമമുണ്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിൽ ഇത് ഞാൻ ഒരിക്കലും ഇനി മുതലേ അങ്ങനെ ആര് എന്തൊക്കെ എന്നെ അപമാനിച്ചാലും ഞാൻ അവരോട് തന്നെ പ്രവർത്തിക്കില്ല എന്ന് പ്രഭുപാദർ പറഞ്ഞു. ഒരുവൻ കൃഷ്ണാബോധത്തിലായി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത്തരം ഭൗതിക കർമ്മങ്ങളാൽ ബാധിതനാകില്ല. ഒരുവൻ അതുകൊണ്ട് എല്ലായ്പ്പോഴും കൃഷ്ണാബോധത്തിൽ മനസ്സുറപ്പിച്ചവനും ഭഗവാന് വേണ്ടിയുള്ള അതീന്ദ്രിയ പ്രേമ സേവനത്തിൽ വ്യാപൃതനുമായിരിക്കണം. ഓ, ഭഗവാനിൽ മനസ്സുറപ്പിച്ച അല്ലെ, അങ്ങനെയുള്ളവർക്ക് ഒന്നും തന്നെ ബാധിക്കില്ല. ശിവൻ അതാണ് പറഞ്ഞത്, ഇനി ഞാൻ എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എന്നെ അപമാനിച്ചാലും പരിഹസിച്ചാലും ഒന്നും തന്നെ അത് എന്നെ ബാധിക്കുന്നതല്ല എന്ന് മഹാദേവൻ പറയും. അത്തരം ഒരു വ്യക്തി ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തനങ്ങൾ ബാധിക്കാവില്ലെന്ന് ഉറപ്പ് നൽകുന്നത് ഈ ഉറപ്പ് ഭഗവത്ഗീതയിലും ദൃഢീകരിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഒരുവൻ ഭൗതിക ഗുണങ്ങളെയെല്ലാം അതിജീവിച്ച് ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആശകളാൽ ബാധിക്കപ്പെടാത്ത ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ഒരുവൻ എപ്പോഴും കൃഷ്ണാബോധത്തിലായിരിക്കണമെന്ന് ഭഗവാനുമായുള്ള അവന്റെ അതീന്ദ്രിയ ബന്ധം ഒരിക്കലും വിസ്മരിക്കരുതെന്നാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ ശുപാർശ. അത് എല്ലാവരും കർശനമായി പാലിക്കപ്പെടുന്ന മഹാദേവൻ എല്ലായ്പ്പോഴും കൃഷ്ണാബോധത്തിലായിരുന്നെന്നും അതിനാൽ ഭൗതികമായ വാദിയിൽ മുക്തനായിരുന്നെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാക്കാം. ആകയാൽ ഭൗതിക ഗുണങ്ങളുടെ കളങ്കങ്ങളിൽ നിന്ന് മുക്തി നേടാൻ അതികൃത്യതയോടെ കൃഷ്ണാവബോധത്തിലായിരിക്കും മാത്രമേ മാർഗം ചെയ്യുന്നു. ഭൗതിക ഗുണങ്ങളുടെ കളങ്കങ്ങളിൽ നിന്ന്, മായയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുക, കൃഷ്ണാവബോധത്തില് ആയിരിക്കുക എന്ന് പറയും. മഹാദേവൻ എപ്പോഴും ഭഗവാനെ തന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ആൾ അല്ലെ. അതുകൊണ്ടാണ് ദക്ഷനെ ഇങ്ങനെ അപമാനിച്ചപ്പോഴും ഒന്നും തന്നെ പ്രതികരിക്കാതിരുന്നു അല്ലെ. ദക്ഷനെ ഭഗവാന് മഹാദേവന് വേണമെങ്കിൽ ദക്ഷനെ ചുട്ടുഭസ്മമാക്കാം അല്ലെ. ഒരു നോട്ടം നിന്ന് തന്നെ തൃക്കണ്ണെന്ന് തുറന്നാൽ തന്നെ ദക്ഷൻ ഭസ്മമാവും അല്ലെ. എന്നാൽ അതൊക്കെ ക്ഷമിച്ചു, തന്നെ കുറ്റം പറഞ്ഞതിൽ തന്നെ അപമാനിച്ചതിലൊന്നും മഹാദേവനൊന്നും തന്നെ തോന്നിയില്ല എന്ന് അല്ലെ. ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും പ്രഭുപാദരുടെ പറയുന്നു. ഇതൊക്കെ കൃഷ്ണാബോധത്തിന് നമ്മൾ ആവുകയാണെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ കോപവും മറ്റുള്ളതും എല്ലാം തന്നെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. എന്താണ് പറയുന്നത്? നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുവാനായിട്ട് പറയും. സമയമായല്ലേ? സ്വാഗതം. നമുക്ക് നാളത്തെ ക്ലാസ് എടുത്തതാണ് അല്ലെ. നാളെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. गिरंधराज श्रीमद भागवतम जय श्री प्रभुपाद गिरंधराज के टाइगर प्रमाण हरे ആൾക്കാരൊക്കെ എവിടെ പോയ ദേവി പൂജക്കൊക്കെ പോയ നവരാത്രി ആൾക്കാർ മെമ്പേഴ്സ് ഒക്കെ കുറവാണല്ലോ. ലീവായത് കൊണ്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ കുറച്ച് ലീവൊക്കെ ആയിരിക്കും, നവമിയുടെ ഒക്കെ ആയിട്ട് അല്ലെ, കുറച്ച് ദിവസത്തിൽ. ഓക്കെ, അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ക്ലാസ് വിളിച്ചെടുക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീ പ്രഭുപാദ് പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ഗുരു വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ് ഗ്രന്ഥരാജ ജയ നിതായ കൃഷ്ണ